കേരളമടക്കമുള്ള ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിൽ 250 കിലോമീറ്ററിലധികം മെട്രോ റെയിൽ പദ്ധതികൾ പുരോഗമിക്കുന്നതായി കേന്ദ്ര ഭവന നഗരകാര്യ സഹമന്ത്രി തോഹൻ സാഹു. തമിഴ്നാട്, കർണാടക, കേരളം തുടങ്ങിയ ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിലായി നിലവിൽ 251.36 കിലോമീറ്റർ മെട്രോ റെയിൽ ലൈനുകളാണ് നിർമ്മാണം പുരോഗമിക്കുന്നത്. ഈ സംസ്ഥാനങ്ങളിലായി ആകെ 247.68 കിലോമീറ്റർ മെട്രോ റെയിൽ ശൃംഖല നിലവിൽ പ്രവർത്തനക്ഷമമാണ്. ദക്ഷിണേന്ത്യയിൽ നിർമ്മാണത്തിലിരിക്കുന്ന മെട്രോ റെയിൽ പദ്ധതികളിൽ ഒന്നാം സ്ഥാനത്ത് കർണാടകയാണ്. 121.16 കിലോമീറ്റർ ലൈനുകളാണ് കർണാടകയിൽ നിർമ്മാണം പുരോഗമിക്കുന്നത്. തമിഴ്നാട്ടിൽ 119 കിലോമീറ്ററും കേരളത്തിൽ 11.2 കിലോമീറ്റർ ലൈനുകളുമാണ് നിർമ്മാണത്തിലിരിക്കുന്നത്. ദക്ഷിണേന്ത്യയിൽ വലിയ മെട്രോ ശൃംഖലയും കർണാടകയിലാണ്. 96.1 കിലോമീറ്ററാണ് സംസ്ഥാനത്തെ പ്രവർത്തനക്ഷമമായ മെട്രോ റെയിൽ ശൃംഖലയുടെ ദൈർഘ്യം.